ഹലോ അസ്സലാമലൈക്കും വെൽക്കം ടു Lifesters. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ഗീ റൈസും ചിക്കൻ റോസ്റ്റുമാണ്. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ് ഗീ റൈസും ചിക്കൻ റോസ്റ്റും. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, നമ്മൾ വീട്ടിലെല്ലാം ഉണ്ടാക്കാവുന്നതാണ്. അതിന് വേണ്ടി ഞാൻ 1 കിലോ ആണ് ചിക്കൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചിക്കൻ എടുത്ത് നമുക്ക് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് വിനാഗിരിക്ക് പകരം നാരങ്ങ ആയാലും ലെമൺ ആയാലും സ്ക്വീസ് ചെയ്ത് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് എല്ലാതും ഒന്ന് മിക്സാക്കി ആ മിക്സ്ചർ ഒന്ന് കുറച്ച് നേരത്തേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ബിരിയാണി പോലെ തന്നെ മറ്റൊരു ഇഷ്ടമുള്ള ഒരു ഡിഷാണ് ഗീ റൈസും ചിക്കൻ റോസ്റ്റും. അപ്പം ഞാൻ ഈ ചിക്കൻ റോസ്റ്റ് വേറൊരു രീതിയിൽ ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പം ഞാൻ അടുപ്പിലാണ് ചെയ്യുന്നത്, ഗ്യാസ്മിലല്ല, അടുപ്പിലാണ് വെച്ചിരിക്കുന്നത്. ഞാൻ ഓയിൽ പൊരിച്ചെടുക്കുക. നിങ്ങൾക്ക് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മുടെ ചിക്കന് നന്നായിട്ട് വെന്ത് നല്ല നന്നായിട്ട് റോസ്റ്റഡ് രീതിയിലാക്കണ്ട. നമ്മളിതാ ഇത്രയ്ക്കും ഒരു കളറിലാക്കിയിട്ടുള്ളൂ, കാരണം നമുക്ക് മസാല ആണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. നമ്മുടെ ആ ചിക്കൻ പൊരിച്ച ആ ഓയിൽ തന്നെയാണ് നമ്മുടെ മസാല ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാനിവിടെ 4 സവാളയാണ് എടുത്തിട്ടുള്ളത്. 4 വലിയ സവാള ഇരുന്നിട്ട് എനിക്ക് ഇന്ന് ഉണ്ടാക്കുന്നത് എൻ്റെ പപ്പയാണ് കേട്ടോ. എൻ്റെ പപ്പയുടെ സ്പെഷ്യലാണ്. ഞങ്ങൾ മാഞ്ഞാലിയിൽ ഒരു ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ച ഒരു ചിക്കൻ റോസ്റ്റും ഗീ റൈസുമാണ്. അതിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. അതിനുശേഷം ഞാനിവിടെ വേപ്പില ഇട്ടെടുക്കും. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ വേപ്പിലയാണ്. വേപ്പില ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിലൊക്കെ വേപ്പില വെക്കുന്നതാണല്ലോ. നമ്മളിതിൽ ആ ഓയിൽ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഓയിലാകുമ്പോൾ നമ്മൾ ആ ചിക്കൻ്റെ ആ മസാലയുടെ ടേസ്റ്റ് കൂടിയും ഈ ഓയിലിലേക്ക് കൂടെ നമുക്ക് കിട്ടുന്നതാണ്. നമുക്ക് അതിൽ വേറെ ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞങ്ങളിത് അടിയിൽ ചെറുതായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അടിയിൽ പിടിക്കുന്നുണ്ട് ചെറുതായിട്ട്. അതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റാണ് ഇടുന്നത്. പച്ചമുളക് ഇട്ടിട്ടില്ല, ഇഞ്ചിയും വെളുത്തുള്ളിയുടെ മാത്രം പേസ്റ്റാണ് ഇട്ടിട്ടുള്ളത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അടിയിലൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ കുറേയൊക്കെ അരച്ചിട്ടും പോകുന്നില്ല അടിയിൽ പിടിച്ചത്. തീ കുറച്ച് കൂടി, നമ്മൾ ഗ്യാസ് പോലെ അല്ലല്ലോ അടുപ്പ്, അപ്പോൾ തീയൊക്കെ കുറച്ച് കൂടിയിട്ട് ആയതുകൊണ്ട് അപ്പം ഞാൻ അടിയിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുളിയുള്ള എന്നുമിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, പുളിയുള്ളതിട്ടാൽ ചിലപ്പോൾ അടിയത്തതൊക്കെ പോകുന്നു. നമ്മളെന്തായാലും അടുത്തിടുന്നത് തക്കാളിയാണ്. 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളി എന്ന് പറയുന്നത് പുളിയുള്ളതാണല്ലോ, അപ്പോൾ പുളി തട്ടിയാൽ അടിയിൽ പിടിച്ചതൊക്കെ പെട്ടെന്ന് പോരുമെന്ന് ഞാൻ ഉമ്മച്ചിയുമൊക്കെ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തക്കാളി ഇട്ടെടുക്കാം. അത്ര വലിയ പുളിയില്ലാത്ത തക്കാളി, ഈ തക്കാളിയുടെ പുളിയെല്ലാം നമ്മൾ ഈ മസാലയിലേക്ക് ഇടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടെടുത്തിട്ട് കണ്ടോ, ഇപ്പോൾ അടിയിലുള്ളതൊക്കെ പോകുന്നതാണ് ഞാൻ പറഞ്ഞല്ലോ. തക്കാളി നമ്മൾ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്ത് നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട് തക്കാളിയൊക്കെ. അതിൻ്റെ പുളിപ്പെല്ലാം ഇപ്പോൾ അതിലേക്കെല്ലാം മിക്സ്ഡ് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് മല്ലിപ്പൊടിയാണ്. ഞാനിവിടെ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണോ ചിക്കൻ എടുത്തിരിക്കുന്നത് അല്ല മസാല എടുത്തിട്ടുള്ളത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ 2 വലിയ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. കാരണം നമ്മൾ ചിക്കനിൽ അത് പൊരിച്ചെടുക്കുമ്പോൾ, ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ പൊരിച്ചെടുത്തപ്പോൾ അതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളൂ. അതിനുശേഷം മുളക് പൊടി 1 വലിയ ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആയിട്ടൊന്ന് ഇപ്പം നല്ല മണം വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പുക വരുന്നതുകൊണ്ട് ക്യാമറയിലേക്ക് തട്ടുന്നുണ്ട് ചെറുതായിട്ട് പുക, അതുകൊണ്ടാണ് ശരിക്കും ക്ലിയർ ഇല്ലാത്തത്. നമ്മൾ അടുപ്പിൻ്റെ അവിടെ നിന്നാണ്, ഗ്യാസിനാകുമ്പോൾ അങ്ങനെ പുക എന്നാലും കുറവാണല്ലോ. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് പൊരിച്ചെടുത്തല്ലോ. അപ്പോൾ അതിലത്തെ ആ ഒരു ഗ്രേവി അല്ല, അതിലത്തെ ആ ഒരു കറിയാണ്, ആ മിക്സ്ചർ ഉണ്ടല്ലോ, നമ്മൾ ചിക്കനും മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചെയ്ത ആ ഒരു
മിക്സ്ചർ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ചിക്കൻ പൊരിച്ചതിന് ശേഷം ബാക്കി ഉണ്ടായിരുന്ന ആ ഒരു മിക്സ്ചർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം അതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളത്തിന് നമുക്ക് ചൂടുവെള്ളം ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ആയിക്കിട്ടുന്നു, മാത്രമല്ല നല്ല ടേസ്റ്റുമാണ്. അതിന് ശേഷം ഞാനിവിടെ ഒരു നാരങ്ങയുടെ പകുതി അല്ലെങ്കിൽ ഒരു നാരങ്ങ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഞാനിവിടെ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്, സ്ക്വീസ് ചെയ്ത് കൊടുക്കുക. അത് വന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ആക്കി കൊടുത്തുകൊണ്ടിരിക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക കേട്ടോ. ഇങ്ങനെയൊരു രീതിയിൽ ചിക്കൻ കറി ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് ശേഷം ഞാൻ ഇതിൽ ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും അത് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മളിവിടെ പൊരിച്ച് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ കറിയിലേക്കൊന്ന് ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ചിക്കൻ ഈ മസാലയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മിക്സ്ചറും ഈ ചിക്കനും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ ചിക്കനിൽ ഒരു സാധനം കൂടെ ഒഴിച്ചു കൊടുക്കാനുണ്ട്. അത് ലാസ്റ്റാണ് ഒഴിച്ചു കൊടുക്കുന്നത്, കാരണം നമുക്ക് നമ്മുടെ ഗീ റൈസ് റെഡി ആക്കണമല്ലോ. അതുകൊണ്ട് ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഉണ്ട്. ഏറ്റവും ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ മല്ലിച്ചപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഉണ്ട്, അതും കൂടി ഒഴിച്ചാൽ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അത് നമുക്ക് ലാസ്റ്റ് ഒഴിച്ചു കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് നമ്മുടെ റൈസ് റെഡിയാവും. അതിന് വേണ്ടി ഞാൻ റൈസിന് വേണ്ടിയിട്ട് ഇവിടെ ഗീ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മിൽമയുടെ നെയ്യാണ് എടുത്തിട്ടുള്ളത്. മിൽമയുടെ നെയ്യാണ് നമ്മൾ വീട്ടിൽ കൂടുതലും യൂസ് ചെയ്യുന്നത്. നമുക്ക് എല്ലാവരുടെ വീട്ടിൽ മിക്കതും കൂടുതൽ യൂസ് ചെയ്യുന്നത് മിൽമയുടെ നെയ്യ് തന്നെയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ശുദ്ധമായ നെയ്യാണ് മിൽമയുടെ നെയ്യ്. ഞാനതിലേക്ക് നെയ്യ് ചൂടായി വരുമ്പോൾ ഞാൻ ഗ്യാസിന്മേലാണ് ചോറുണ്ടാക്കുന്നത്. നെയ്യ് ചൂടായി വരും. നമ്മൾ 1 കിലോ അരി ആണ് എടുത്തിട്ടുള്ളത്. നെയ്ച്ചോറിൻ്റെ അരിയാണ് 1 കിലോ അരി എടുത്തിട്ടുള്ളത്. നമ്മൾ 1 കിലോ അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് നമ്മുടെ നമ്മുടെ നെയ്യിലേക്ക് നമ്മൾ ഒഴിച്ചെടുക്കുന്നത് കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പുവാണ്. നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പെരുംജീരകമാണ്. പെരുംജീരകം ഇട്ടതിന് ശേഷം വെളുത്തുള്ളി ചെറുതായി ചതച്ചതൊന്നും ഇട്ട് കൊടുക്കുക. അതിനുശേഷം വേപ്പില. നമ്മൾ പിന്നെ വേപ്പില ഇടാത്ത ഒരു പ്രശ്നമില്ല, എല്ലാത്തിലും വേപ്പില ഉണ്ടാവും. അപ്പോൾ നമ്മളത് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനുശേഷം ഞാനതിൽ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ 1.5 കപ്പാണ് എടുത്തിട്ടുള്ളത്. 1 കിലോ അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പാണ് ഇട്ടിട്ടുള്ളത്. ഞങ്ങൾക്ക് പൊടിയുപ്പാണ് കല്ലുപ്പാണ് എന്ന രീതിയിൽ കംഫർട്ടബിളായ രീതിയിൽ ഇട്ട് കൊടുക്കാം. നമ്മുടെ വെള്ളമെല്ലാം ചെറുതായി തിളച്ച് വന്നപ്പോൾ ഞാനതിലേക്ക് ജീരകശാലയുടെ അരിയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ജീരകശാലയുടെ അരി ഒരു ദിവസം ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ അതൊന്നും ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്ക് ലെറ്റ്സ് ഗോ ബാക്ക് ടു ചിക്കൻ റോസ്റ്റ്. ചിക്കൻ റോസ്റ്റ് അവിടെ നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. നമ്മളിതിൽ ലാസ്റ്റ് ഒഴിക്കുന്നു പറഞ്ഞത് വേറെ ഒന്നുമല്ല, നെയ്യാണ്. അതായത് മിൽമയുടെ ആ ഒരു നെയ്യാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്. നല്ല ടേസ്റ്റിയാണ് ലാസ്റ്റ് നെയ്യ് ഒഴിച്ചു കൊടുത്താൽ. അതിനുശേഷം നമ്മൾ നെയ്ച്ചോറ് അവിടെ ദം ഇട്ടിട്ടുണ്ട്. നമ്മളിവിടെ ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ക്യാരറ്റിന് പകരം സവോള ഒന്ന് ഫ്രൈ ചെയ്തെടുത്തത്, അല്ലെങ്കിൽ കിസ്മിസ്, അല്ലെങ്കിൽ കാഷ്യൂ നട്ട്സ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടാവും, ഒക്കെ ഇട്ട് കൊടുക്കാം. ഇവിടെ അങ്ങനെയുള്ള ഇട്ടെടുത്താൽ പതിവായിട്ടും എടുത്ത് കളയലാണ് പതിവ്. അങ്ങനെയാണ്. കിസ്മിസ് ഒന്നും തിന്നാത്ത ആൾക്കാരാണ്. ഇട്ടെടുത്താലും അതെല്ലാം എടുത്ത് കളയും, അങ്ങനെയുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കിസ്മിസൊക്കെ ഇടുന്നത് പതിവ് കുറച്ച് കുറവാണ്. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റും ഗീ റൈസും റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് ചിക്കൻ റോസ്റ്റ് ഒന്ന് ഉണ്ടാക്കി വെക്കാം. നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് നമ്മുടെ എല്ലാ വീഡിയോയും കാണാൻ പറ്റും. പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വരും. ക്യാരറ്റിന് പകരം കിസ്മിസ്, കാഷ്യൂ നട്ട് ട്രൈ ചെയ്തൊക്കെ വീട്ടിൽ എല്ലാവരും പണി. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യാം. ഒന്നും ഇടല് കുറവാണ്. ബിരിയാണിയിൽ നമ്മൾ
നമ്മൾ മുകളിലും ദമ്മിടുമ്പോഴും അതെ നമുക്ക് ഇതെല്ലാം ഇടാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ആൻഡ് ഓൾസോ താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.